ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു റാസ് റെസിപ്പീസ്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന ബേക്ക്ഡ് പാസ്തയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ ടേസ്റ്റിയായ ഈ ഒരു ഡിഷ് നമുക്ക് ഡിന്നറൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് വീഡിയോ കാണാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പാസ്ത വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു 2 കപ്പ് പാസ്ത എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ 2 കപ്പ് പാസ്ത നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒന്ന് തിളക്കാൻ വെക്കാം. വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പാസ്ത ഇട്ട് കൊടുക്കാം. അപ്പോൾ പാസ്ത ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിലും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കാണിക്കുന്നില്ല. മുന്നേ മാക്രോണിയുടെ വീഡിയോ ചെയ്തിരുന്നു, അതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. വീഡിയോ ഒരുപാട് ലെങ്തി ആവേണ്ടെന്ന് കരുതിയിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. നമുക്കൊരു 80% ഓർ 90% ഒന്ന് മാക്രോണി വെന്ത് വന്നതിന് ശേഷം നമുക്ക് ഇത് ഡ്രൈൻ ചെയ്തിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചെടുക്കാം. അപ്പോൾ നമ്മളിവിടെ പാസ്തയൊക്കെ നന്നായിട്ട് വെള്ളമൊക്കെ കളഞ്ഞ് നന്നായിട്ട് ഡ്രൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല ഒന്ന് തയ്യാറാക്കിയെടുക്കണം. ഇനി നമുക്കിതുപോലൊരു പാത്രം വെച്ച് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ആ ഓയിലിലേക്ക് നമ്മൾ ഓയിൽ നന്നായിട്ട് ചൂടായി വന്നാൽ ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസിലെ സവാള ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 2-3 മിനിറ്റ് സവാളയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് വാടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കന് ഞാനിവിടെ ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് നേരമൊന്നും അടിക്കരുത്, ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക. പിന്നെ ഇതുപോലെ ചെയ്യണമെന്ന് നിർബന്ധവും ഇല്ല. ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താലും മതിയാവും. അപ്പോൾ ചിക്കൻ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചിക്കനെ കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ചിക്കന് നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി പൊടിയാണെങ്കിൽ ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പൊടികളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു വലിയൊരു തക്കാളി നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അടിച്ചെടുക്കുക. ഇനി ആ ഒരു ടൊമാറ്റോ പ്യൂരി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ടൊമാറ്റോ സോസൊക്കെ ചേർത്ത് കൊടുക്കുന്നതിന് പകരമാണ് നമ്മൾ ഈ ഒരു തക്കാളി നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കി ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മളിത് ഈ ഒരു ടൊമാറ്റോ പ്യൂരിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഒട്ടും തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് നിങ്ങൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസിലെ ക്യാപ്സിക്കം ഞാനിവിടെ അതിൻ്റെ പകുതി ഭാഗം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെജിറ്റബിൾസ് നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ക്യാപ്സിക്കം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ക്യാപ്സിക്കം കൊടുത്തതിന് ശേഷം നമുക്ക് 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോഴേക്കും നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ ഒരു പാസ്തക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റ് സോസും കൂടി തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽട്ടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മൈദ കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് നന്നായിട്ട് ബട്ടറിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം മൈദയും ബട്ടറും കൂടി നന്നായിട്ട് മിക്സായി വന്നു കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് 2 കപ്പ് പാൽ ചേർത്ത് കൊടുക്കണം. നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മുടെ ഫ്ലെയിം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടായിരിക്കണം നമ്മളിത് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ 2 കപ്പ് പാൽ കുറച്ചായിട്ട് വേണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ചെറുതായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഒരു 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയമാകുമ്പോഴേക്കും ഇത് നന്നായിട്ടൊന്ന് കുറുകി വരും. അപ്പോൾ ഈ ഒരു ടൈപ്പ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് പാസ്ത ബേക്ക് ചെയ്യാനുള്ള പാത്രം എടുക്കാം. ഇവിടെ ഒരു ബേക്കിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. ഈ ഒരു ബേക്കിംഗ് ട്രേയിലേക്ക് നമുക്ക് ഇതൊക്കെ ലെയറായിട്ടൊന്ന് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റായിട്ട് നമ്മുടെ വൈറ്റ് സോസാണ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ മേലെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പാസ്ത ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ലെവലിൽ തന്നെ പാസ്ത ഇട്ട് കൊടുക്കുക. അപ്പോൾ പാസ്ത ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അടുത്ത ലെയറായിട്ട് വെക്കാനുള്ളത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാലയാണ് കേട്ടോ. അപ്പോൾ മസാല ഇതുപോലെ ഇതിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് ഇട്ട് ഫില്ല് ചെയ്യാം.
അപ്പോൾ നമ്മൾ ഈ ഒരു ലെയറിൽ മസാലയൊക്കെ നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മേലെ മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൊസറല്ല ഇതുപോലെ ഗ്രേറ്റ് ചെയ്തതോ ചീസ് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ മൊസറല്ലയുടെ സ്ലൈസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അത് ഓപ്ഷണലാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത ലെയറിൽ ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള വൈറ്റ് സോസാണ്. അപ്പോൾ വൈറ്റ് സോസ് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാ ഭാഗത്തേക്കും നമ്മുടെ ഒരു ബേക്കിംഗ് ട്രേയുടെ എല്ലാ സൈഡിലേക്കും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ വീണ്ടും നമ്മൾ പാസ്ത വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാസ്ത ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് അടുത്ത ലെയർ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാല തന്നെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ബേക്കിംഗ് ട്രേയിൽ എത്ര ലെയർ ചെയ്തെടുക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ 2 ലെയറായിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. 2 തവണ റിപ്പീറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ലെയർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ തന്നെ സെറ്റ് ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്ര ലെയർ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ പാത്രത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് എത്ര ലെയർ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതൊരു സെറ്റാക്കി എടുക്കുന്ന ആ സമയത്ത് നമുക്ക് ഗ്യാസിൽ നമ്മുടെ ഒരു ബേക്ക് ചെയ്യേണ്ട ആ ഒരു പാത്രം ഒന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഒരു 10 മിനിറ്റ് ഒന്ന് പ്രീഹീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു ട്രേ ആ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് കവർ ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിതൊന്ന് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗം നമ്മൾ ഓവനിൽ ചെയ്തെടുക്കുന്ന ആ ഒരു ടൈപ്പിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലൊരു തവ നന്നായിട്ടും ചൂടാക്കിയിട്ട് ഇതുപോലെ മാറ്റി മാറ്റി തവ ചൂടാക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഓവനിൽ ചെയ്തെടുക്കുന്ന അതേ ഒരു മുകൾ ഭാഗമൊക്കെ ബ്രൗൺ കളറായിട്ട് കിട്ടും. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു നമ്മൾ ഓവനിൽ ചെയ്തെടുക്കുന്നത് പോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ നന്നായിട്ടൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്ത് കൊടുത്താൽ മതി, നിർബന്ധമില്ല. അപ്പോൾ നമ്മുടെ ബേക്ക്ഡ് പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഉള്ളിൽ നല്ല സോഫ്റ്റാണ്. വൈറ്റ് സോസൊക്കെ നമ്മൾ ചേർത്തതുകൊണ്ട് ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നിങ്ങൾ ഇതുപോലെ പാസ്ത ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് നല്ലൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം.